അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, നമ്മുടെ പൊള്ളാച്ചിയിൽ തേർമുട്ടി സിഗ്നൽ എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ബിരിയാണി കട കാണാവുന്നതാണ്. ഭായ് കടൈ ബിരിയാണി. സത്യം പറയാണ്, സംഭവം ടേസ്റ്റാണ്. ഇതാണ് കട. ഇത് ആളുകളാണ് കേട്ടോ. ഒരു സിമ്പിൾ കടയാണ്. അങ്ങനെ സംഭവം വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ സാധനം അടിപൊളിയാണ്. വളരെ സിമ്പിളാണ്, പവർഫുള്ളാണ്. നല്ല ബിരിയാണിയാണ്. പിന്നെ അൺലിമിറ്റഡ് ആണ് റൈസ്. ചിക്കൻ ബിരിയാണി ഉണ്ട്, മട്ടൻ ബിരിയാണി ഉണ്ട്. പിന്നെ 100 രൂപയുള്ളൂ. വെറും 100 രൂപക്ക് ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണി എவ்வளோண்ணே 150 രൂപക്ക് മട്ടൻ ബിരിയാണിയും. അതുക്കപ്പുറം അതിനിടയിൽ ഈ റൈസ് വന്ന് അൺലിമിറ്റഡ്. നല്ല ബിരിയാണി, നല്ല സെർവിങ്, നല്ല മനുഷ്യന്മാരാണ്. നിങ്ങൾ പൊള്ളാച്ചിയിലൂടെ പാസ് ചെയ്യുകയാണെങ്കിൽ ഈ തേർമുട്ടി സിഗ്നൽ വരികയാണെങ്കിൽ മിക്കവാറും മധുരൈ ദിണ്ടിഗലൊക്കെ പോകുന്ന ആളുകൾ പാസ് ചെയ്യുന്ന സിഗ്നലാണിത്. നിങ്ങൾക്ക് അറിയാവുന്നതാണ് കേട്ടോ. തേർമുട്ടി സിഗ്നൽ. നിങ്ങൾ നിർബന്ധമായും ഇവിടെ വരണം, ഭക്ഷണം കഴിക്കണം. എനിക്കുള്ളത് ഇഷ്ടപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യാമെന്ന് കരുതി. താങ്ക് യു സോ മച്ച്.